അതിൽ മതി മറന്നുപോയ പാർട്ടി പ്രവർത്തകർ അതിനെ തുടർന്നാണ് ആ രീതിയിൽ തകർന്നത്. ബംഗാൾ കേരളത്തിന് പാഠമാണോ? എല്ലാ പാഠമാണ്. നീ അല്ലേലും മനസാക്ഷി ഇല്ലാത്തവനാണ്. ബംഗാൾ കേരളത്തിന് പാഠമാണോ? എല്ലാ പാഠമാണ്. ബംഗാളിലും കേരളത്തെ സംബന്ധിച്ചിടത്തോളം നല്ല പാഠം തന്നെയാണ്. അതുമായിട്ട് എനിക്ക് തോന്നുന്നു വെച്ചതാണല്ലോ. എന്റെ സ്വഭാവം അങ്ങനെ, ഞാൻ വെക്കുമ്പോ എല്ലാവർക്കും തോന്നു കൊള്ളും, അത് പലരും മനസ്സിലാക്കിയാ കൊള്ളാം. പിണറായിയുടെ കാലത്ത് പിണറായി വിജയനിലാണ് പാർട്ടി മുഴുവൻ കേന്ദ്രീകരിക്കുന്നത്, സർക്കാരും കേന്ദ്രീകരിക്കുന്നത്. ഇനിയും ഞാൻ അപ്പുറത്ത് നിലയിൽ രക്ഷല മുതലാളി, എന്നോട് ക്ഷമിക്കണം. നീ നാട്ടുകാരെ പൊട്ടം കളിപ്പിക്കല്ല. പിണറായിക്ക് വിരുദ്ധമായി ഒന്നും സി പി എമ്മിൽ നടക്കില്ല, ഇതാണ് പൊതുബോധം. അങ്ങേക്ക് എന്താ പറയാനുള്ളത്? അതല്ല പൊതുബോധം, അങ്ങനെ ഒരു പൊതുബോധം പാർട്ടിക്കകത്തില്ല. നീയും എന്നെ തള്ളി പറയാണല്ലേ, എനിക്ക് മടുത്തട, ഞാൻ എന്റെ ജീവൻ കൊടുക്കാൻ പോകും. അതിലെ എനിക്ക് വലിയ പരാതി ഒന്നുമില്ല. നീയും നിങ്ങളെയും രൂപപ്പെടുത്തിയ ഒരു നാടും പാർട്ടിയും ഉണ്ട് എന്ന നല്ല ധാരണ വേണം. നിനക്ക് എന്തോ ഒരു അപ്പവും കടലക്കറി മേടിച്ച നടാ. നീയും നിങ്ങളെയും രൂപപ്പെടുത്തിയ ഒരു നാടും പാർട്ടിയും ഉണ്ട് എന്ന നല്ല ധാരണ വേണം. അഹങ്കാരം നമ്മുടെ തലയിൽ പിടിക്കരുത് എന്നൊക്കെ പറഞ്ഞ് കൃത്യമായി പിണറായിയുടെ തലമുണ്ട നോക്കി കൊടുത്തിരിക്കുകയാണ് ഗോവിന്ദൻ മാഷെ. അന്ന് രാവിലെ ബാഗും പിടിച്ചുകൊണ്ട് വീടിന്റെ മുമ്പ് തന്നെ കണ്ടപ്പോഴേ ഞാൻ കരുതിയത് എന്തോ ആപത്ത് വരാൻ പോകുന്നുണ്ടെന്ന്. ഭഗവാനെ ഈശ്വര നല്ലത് ചെയ്താൽ നല്ലത് കിട്ടുന്നു.